വെൽക്കം ടു യു ആൻഡ് മീ ലേണിംഗ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 6ാം ക്ലാസ്സിലെ ബുക്ക് ഓഫ് നേച്ചറിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും നോക്കാം. കൂട്ടുകാരെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. വാട്ട് ഈസ് ദി ഓതർ ട്രൈങ് ടു ടെൽ ഹിസ് ഡോട്ടർ? ഇവിടെ റൈറ്റർ നമുക്കറിയാം നെഹ്റുജിയാണ്. അദ്ദേഹം ഇന്ദിരയോട് പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്താണ് എന്നാണ് ചോദ്യം. The author is trying to tell his daughter about the short accounts of the story of the earth. ഭൂമിയുടെ കഥകളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കൊച്ചു കൊച്ചു ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഭൂമിയെക്കുറിച്ചുള്ള കൊച്ചു കൊച്ചു കഥകളാണ് അദ്ദേഹം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. നെഹ്റു സേയ്സ് ദാറ്റ് ഹീ കനോട്ട് ഹാവ് ടോക്സ് വിത്ത് ഹിസ് ഡോട്ടർ. വൈ? നെഹ്റു പറയുന്നുണ്ട് നെഹ്റുവിന് തൻ്റെ മകളുമായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? എന്തായിരുന്നു അതിനുള്ള കാരണം? They are in different places. Nehru is in Allahabad and his daughter Indira is in Mussoorie. So they cannot have talks with each other. അവർ രണ്ടുപേരും വ്യത്യസ്തമായ സ്ഥലങ്ങളിലായിരുന്നു ആ സമയത്ത്. നെഹ്റു അലഹാബാദിലും മകൾ ഇന്ദിര എവിടെയായിരുന്നു? മുസൂറിയിലുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് പരസ്പരം ഒരുമിച്ച് സംസാരിക്കാനായിട്ട്, ചർച്ചകളിൽ ഏർപ്പെടാനായിട്ട് സാധിച്ചില്ല. കൂട്ടുകാരെ, അടുത്ത ക്വസ്റ്റ്യൻ, ദാറ്റ് ഈസ് തേർഡ് ക്വസ്റ്റ്യൻ. നോക്കുക. വൈ ഡിഡ് നെഹ്റു സേ ദാറ്റ് ഇന്ദിര വുഡ് റീഡ് അബൌട്ട് ദി എർത്ത് ഇൻ ഫാറ്റ് ബുക്സ്? നല്ല തടിച്ച പുസ്തകങ്ങളിലായിരിക്കും ഭൂമിയെക്കുറിച്ച് ഇന്ദിര വായിക്കുക എന്ന് നെഹ്റു പറയാൻ കാരണം എന്താണ് എന്നാണ്. നെഹ്റുജി പറയാണ് ഇന്ദിര വലിയ വലിയ തടിച്ച പുസ്തകങ്ങളിലൂടെ ഭൂമിയെക്കുറിച്ച് അറിയും. അങ്ങനെ പറയാൻ കാരണം എന്താണ്? കൂട്ടുകാരെ, അതിനുള്ള കാരണം ഇതാണ്. യൂഷ്വലി വി ട്രൈ ടു നോ അബൌട്ട് ദി എർത്ത് ഫ്രം ജിയോഗ്രഫി ബുക്സ് ആൻഡ് ഫാറ്റ് എൻസൈക്ലോപീഡിയ. ദാറ്റ്സ് വൈ നെഹ്റു സേയ്സ് ദാറ്റ് ഇന്ദിര വുഡ് റീഡ് അബൌട്ട് ദി എർത്ത് ഇൻ ഫാറ്റ് ബുക്സ്. സാധാരണഗതിയിൽ നമ്മൾ ഭൂമിയെക്കുറിച്ച് അറിയുന്നത് ജിയോഗ്രഫി ബുക്സിൽ നിന്നും അതുപോലെ തടിച്ച എൻസൈക്ലോപീഡിയയിൽ നിന്നൊക്കെയാണ്. അതുകൊണ്ടാണ് നെഹ്റുജി അങ്ങനെ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. വാട്ട് ഡസ് നെഹ്റു മീൻ ബൈ റീഡിങ് ദ ബുക്ക് ഓഫ് നേച്ചർ? ബുക്ക് ഓഫ് നേച്ചർ വായിക്കുന്നത് കൊണ്ട് എന്താണ് നെഹ്റുജി അർത്ഥമാക്കുന്നത്? കൂട്ടുകാരെ, പ്രകൃതിയുടെ പുസ്തകം വായിക്കുക എന്ന് പറയുന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അക്കോർഡിംഗ് ടു നെഹ്റു, ഒബ്സർവേഷൻ ആൻഡ് എ ക്യൂരിയോസിറ്റി ടു ഫൈൻഡ് ഔട്ട് ദ ട്രൂത്ത് ഓഫ് ദ നേച്ചർ ഈസ് ദ റിയൽ വേ ഓഫ് റീഡിങ് ദ ബുക്ക് ഓഫ് നേച്ചർ. അപ്പോൾ നല്ല നിരീക്ഷണ പാഠവും അതുപോലെ തന്നെ പ്രകൃതിയുടെ സത്യം തിരിച്ചറിയാനുള്ള ഒരു ആകാംക്ഷയും ഒരു ക്യൂരിയോസിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ അതാണ് വേണ്ടത്. അതാണ് ബുക്ക് ഓഫ് നേച്ചർ വായിച്ചെടുക്കാനായിട്ട് വേണ്ടത്. എന്താണ് ബുക്ക് ഓഫ് നേച്ചർ? അതാണ് പ്രകൃതി അറിയാനായിട്ട് നമുക്ക് വേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. പിക്ക് ഔട്ട് ദി സെൻറ്റൻസസ് ദാറ്റ് ഷോ നെഹ്റൂസ് ലവ് ഫോർ നേച്ചർ. അപ്പോൾ ഇവിടെ നമുക്കറിയാം പാഠഭാഗത്ത് നിന്നും നമുക്ക് സെൻറ്റൻസ് കണ്ടെത്തണം. പ്രകൃതിയോടുള്ള നെഹ്റുവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്ന സെൻറ്റൻസ് ഒരെണ്ണം എഴുതാം. പാഠഭാഗത്തെ അവസാനത്തെ സെൻറ്റൻസ് തന്നെ എടുക്കാൻ കൂട്ടുകാരെ. ഇഫ് എ ലിറ്റിൽ പെബിൾ ക്യാൻ ടെൽ യു സോ മച്ച്, ഹൗ മച്ച് മോർ കുഡ് വി ലേൺ ഫ്രം ഓൾ ദ റോക്സ് ആൻഡ് മൗണ്ടെയ്ൻസ് ആൻഡ് ദ മെനി അതർ തിങ്സ് വി സീ അറൗണ്ട് അസ്? അതായത് ഒരു കൊച്ചു വെള്ളാരം കല്ലിന് ഇത്രമാത്രം പറയാനുണ്ടെങ്കിൽ എന്തുമാത്രം പറയാനുണ്ടാകും പർവ്വതനിരകൾക്കും പാറക്കെട്ടുകൾക്കും നമ്മുടെ ചുറ്റുമുള്ള മറ്റ് പ്രകൃതിയിലെ വസ്തുക്കൾക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. വാട്ട് ആർ ദ പേജസ് ആൻഡ് ആൽഫബറ്റ്സ് ഓഫ് നേച്ചർ അക്കോർഡിംഗ് ടു നെഹ്റു? പ്രകൃതി എന്ന പുസ്തകം വായിക്കാൻ വേണ്ട ആൽഫബറ്റ്സ് ഏതൊക്കെയാണ്? എന്താണ് അതിൻ്റെ പേജുകൾ എന്നാണ് ചോദിക്കുന്നത്. ആൻസർ ഈസ് ദിസ്. The pages and alphabets of nature are the little stones on the road or on the mountain side. പർവ്വതനിരയുടെ അടിത്തട്ടിലുള്ള അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള കൊച്ചു കല്ലുകളാണ് ഈ പ്രകൃതി എന്ന പുസ്തകം വായിക്കാനുള്ള ഏടുകൾ. പ്രകൃതി എന്ന പുസ്തകത്തിലെ ഓരോ അക്ഷരങ്ങളും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. വാട്ട് ഡസ് നെഹ്റു മീൻ ബൈ ഗുഡ് ഐസ് ടു സീ ആൻഡ് ഇയേഴ്സ് ടു ഹിയർ? കേൾക്കാൻ നല്ല ചെവികളും കാണാൻ നല്ല കണ്ണുകളും വേണമെന്ന് പറയുന്നത് നെഹ്റുജി പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിൻ്റെ അർത്ഥം? കൂട്ടുകാരെ, ഉത്തരം നോക്കൂ. ദ എബിലിറ്റി ടു ഒബ്സർവ് നേച്ചർ ആൻഡ് ദി ഇൻട്രസ്റ്റ് ടു ലിസൺ ടു ദ സൗണ്ട്സ് ഓഫ് നേച്ചർ. അതാണ് ശരിക്കും അദ്ദേഹം അർത്ഥമാക്കുന്നത്. ഇത് നമുക്ക് പ്രകൃതിയെ ഒബ്സർവ് ചെയ്യാനുള്ള എബിലിറ്റി, അതുപോലെ തന്നെ പ്രകൃതിയുടെ ശബ്ദങ്ങളെ തിരിച്ചറിയാനുള്ള, ശ്രദ്ധിക്കാനുള്ള ഇൻട്രസ്റ്റ്, അതാണ് അദ്ദേഹം ഗുഡ് ഐസ് ടു സീ ആൻഡ് ഇയേഴ്സ് ടു ഹിയർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
കൂട്ടുകാരെ അടുത്തത് നോക്കുക ആക്ടിവിറ്റി 1. ഐ ആം അഫ്രൈഡ് ഐ ക്യാൻ ഓൺലി ടെൽ യു വെരി ലിറ്റിൽ ഇൻ ദീസ് ലെറ്റേഴ്സ് ഓഫ് മൈൻ. What does the expression I am afraid mean? Choose the best option from those given below in the box. I am afraid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഐ ആം അഫ്രൈഡ് ഐ ക്യാൻ ഓൺലി ടെൽ യു വെരി ലിറ്റിൽ ഇൻ ദീസ് ലെറ്റേഴ്സ് ഓഫ് മൈൻ. അതായത് ഞാൻ എഴുതുന്ന കത്തുകളിലൂടെ പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ സെൻറ്റൻസിന് പറ്റിയ അതിൻ്റെ മീനിങ് താഴെ തന്നിരിക്കുന്ന 3 ആൻസറിൽ നിന്ന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നെഹ്റു ഈസ് അഫ്രൈഡ് ടു ടെൽ സംതിങ്. നെഹ്റുവിന് പേടിയാണ് എന്തെങ്കിലും പറയാൻ. അല്ല. നെഹ്റു ഫീൽസ് ദാറ്റ് ഇന്ദിര വിൽ ബി ഫ്രൈറ്റൻഡ്. നെഹ്റുവിന് തോന്നുന്നുണ്ടോ ഇന്ദിരാഗാന്ധി പേടിച്ചു പോകുമെന്ന്? അതുമല്ല ഉത്തരം. 3-ാമത്തെയാണ് കൂട്ടുകാർ ഉത്തരം. നെഹ്റു ഈസ് ഡൗട്ട്ഫുൾ. നെഹ്റുവിന് സംശയമാണ്. വെദർ ഹിസ് ലെറ്റേഴ്സ് വിൽ നോട്ട് ബി സഫീഷ്യൻറ്റ് ടു പ്രൊവൈഡ് കംപ്ലീറ്റ് ഇൻഫർമേഷൻ. പൂർണ്ണമായ തോതിലുള്ള അറിവ് പകർന്നു കൊടുക്കാൻ പാകത്തിന് തൻ്റെ കത്തുകൾ മതിയാവില്ല. കത്തുകൾ കൊണ്ട് സാധിക്കുമോ എന്നുള്ള സംശയമാണ് അദ്ദേഹത്തിൻ്റെ ഐ ആം അഫ്രൈഡ് എന്നുള്ള ആ യൂസേജ് കൊണ്ട് അർത്ഥമാക്കുന്നത്. കൂട്ടുകാരെ അടുത്ത ആക്ടിവിറ്റി 2-ൽ നെഹ്റു ടെൽസ് ദ സ്റ്റോറി ഓഫ് എ പെബിൾ. റീഡ് ഇറ്റ്. നെഹ്റു ഒരു വെള്ളാരം കല്ലിൻ്റെ ഒരു കുഞ്ഞു കല്ലിൻ്റെ കഥ പറയുന്നത് നമ്മളത് വായിച്ചു. വൺസ് അപ്പോൺ എ ടൈം ലോങ് എഗോ ദ സ്റ്റോൺ വാസ് എ ബിറ്റ് ഓഫ് എ റോക്ക് വിത്ത് പ്ലെൻറ്റി ഓഫ് എഡ്ജസ് ആൻഡ് കോർണേഴ്സ്. പ്രോബബ്ലി ഇറ്റ് റെസ്റ്റഡ് ഓൺ സം മൗണ്ടെയിൻ സൈഡ്. Then came the rain and washed it down to the little valley where it found a mountain stream which pushed it on and on till it reached a little river, and the little river took it to a big river, and all the while it was rolling and rolling at the bottom of the river. Its edges were worn away and its rough surface made smooth and shiny. Thus it became a pebble. The river carried it again and it became smaller and smaller till at last it became a grain of sand and joined its brothers at the seaside to make a beautiful beach. The little children used to make castles out of sand. Imagine the pebble is telling its own story. How would the story be? You may begin like this. കൂട്ടുകാരെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നെഹ്റു പെബിളിനെ കുറിച്ച് പറയുന്ന കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ വായിച്ചത്. എന്നാൽ പെബിൾ തന്നെക്കുറിച്ച് പറയുന്ന കഥ, അതായത് ഞാൻ എന്ന് പറയണം. അപ്പോൾ നെഹ്റു പറയുമ്പോൾ അത് അല്ലെങ്കിൽ ഇത് എന്ന് പറയും. പക്ഷേ പെബിൾ പറയണം ഞാൻ ഒരിക്കൽ ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, ഞാൻ പിന്നീട് ഇങ്ങനെ എത്തി, അങ്ങനെയുള്ള രീതിയിൽ നമ്മളിത് മാറ്റി എഴുതണം. Once upon a time, long ago, I was a bit of a rock with plenty of edges and corners. കണ്ട, ഐ വാസ് എ ബിറ്റ് ഓഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അപ്പം എന്നെക്കുറിച്ചാണ് പറയുന്നത്. എന്നെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ പെബിളിനെ കുറിച്ച് പറയുന്നു. പ്രോബബ്ലി ഐ റെസ്റ്റഡ് ഓൺ സം മൗണ്ടെയിൻ സൈഡ്. ദെൻ കെയിം ദ റെയിൻ ആൻഡ് വാഷ്ഡ് മീ ഡൗൺ ടു ദ ലിറ്റിൽ വാലി വെർ ഐ ഫൗണ്ട് എ മൗണ്ടെയിൻ സ്ട്രീം. I was pushed on continuously by the stream and reached a little river. The little river took me to the big river. All the while I was rolling at the bottom of the river. Thus all my edges were worn away. I became a smooth, shiny pebble. I was carried by the river and I became smaller and smaller. At last I became a grain of sand. Now the little children make castles out of me. കൂട്ടുകാരെ, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഒരു വ്യക്തി നമ്മളെക്കുറിച്ച് പറയുന്നതും നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം പഠിക്കുക. അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം. കൂട്ടുകാരെ അടുത്ത ആക്ടിവിറ്റി 3. ദ പ്രസൻറ്റ് വേൾഡ് ഫേസസ് മെനി ത്രെറ്റ്സ്. ഇന്നത്തെ ലോകം ഒരുപാട് ഭീഷണികൾ നേരിടുന്നുണ്ട്. ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ടു പ്രൊട്ടക്ട് നേച്ചർ. നമ്മുടെ ഉത്തരവാദിത്തമാണ് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇമാജിൻ ദാറ്റ് യുവർ സ്കൂൾ നേച്ചർ ക്ലബ് ഈസ് ഓർഗനൈസിങ് ആൻ അവെയർനെസ് പ്രോഗ്രാം ടു പ്രൊട്ടക്ട് നേച്ചർ. പ്രിപ്പയർ എ സ്പീച്ച് ഫോർ ദി ഒക്കേഷൻ. അപ്പോൾ നിങ്ങളുടെ സ്കൂളിലെ നേച്ചർ ക്ലബ്ബ് ഒരു അവെയർനെസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രസംഗമായിരിക്കുക? ഒരു സ്പീച്ചിൻ്റെ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്, ഘടകങ്ങൾ ഏതൊക്കെയാണ്, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ആക്ടിവിറ്റി മൂലം പഠിക്കുന്നത്. നോക്കൂ കൂട്ടുകാരെ,
ഹൂ ഈസ് ദ സ്പീച്ച് അഡ്രസ്ഡ് ടു? ആരെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? അതായത് റെസ്പെക്റ്റഡ് ടീച്ചേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെ. വാട്ട് ഈസ് ദ സല്യൂട്ടേഷൻ? ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂണോ ഒക്കേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അനുസരിച്ച് പറയാം. ഹൗ വിൽ യു ബിഗിൻ ദ സ്പീച്ച്? എങ്ങനെയാണ് സ്പീച്ച് തുടങ്ങേണ്ടത്? യു ക്യാൻ ബിഗിൻ യുവർ സ്പീച്ച് വിത്ത് എ കൊട്ടേഷൻ. ഒരു കൊട്ടേഷൻ വെച്ചിട്ട് ആരെങ്കിലും പറഞ്ഞ മഹത് വചനങ്ങൾ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വിച്ച് ലൈൻസ് വുഡ് യു ലൈക്ക് ടു കോട്ട്? ഏത് ലൈൻസാണ് ഇവിടെ കോട്ട് ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ വാട്ട് ആർ ദ ഐഡിയാസ് ദാറ്റ് യു വിഷ് ടു കൺവേ? എന്തൊക്കെ ആശയങ്ങളാണ് നമുക്കിവിടെ കൺവേ ചെയ്യേണ്ടത്? എന്തൊക്കെ ആശയങ്ങളാണ് നമുക്ക് പങ്കുവയ്ക്കേണ്ടത്? സീക്വൻസ് യുവർ ഐഡിയാസ് അക്കോർഡിംഗ് ടു ദെയർ ഓർഡർ ഓഫ് ഇമ്പോർട്ടൻസ്. പ്രാധാന്യം അനുസരിച്ച് ഐഡിയാസ്, ആശയങ്ങൾ അടുത്തടുത്തടുത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് വേണം പറയാൻ. ഹൗ വിൽ യു കൺക്ലൂഡ് യുവർ സ്പീച്ച്? പിന്നെ ഈ സ്പീച്ച് എങ്ങനെ കൺക്ലൂഡ് ചെയ്യുക? അപ്പോൾ ഇൻട്രൊഡക്ഷൻ വേണം, കൺക്ലൂഷൻ വേണം, അതിൻ്റെ ഉള്ളിലെ നടുഭാഗത്ത് പ്രധാനപ്പെട്ട ആശയങ്ങൾ കൃത്യമായ രീതിയിൽ അടുക്കി വെച്ചിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സ് ഒരു സ്പീച്ചിനുണ്ട്. ഇവിടെ ഒരു കൊച്ചു സ്പീച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, കൂട്ടുകാർ വായിച്ചു നോക്കുക, എഴുതിയെടുക്കുക. Respected teachers and my dear friends, a warm good morning to one and all present here. Nature is our mother. We love our mother. Mother gives us protection. In return, we have the duty to protect our mother. In that way, our nature mother needs protection. Nature faces many problems like deforestation, pollution, sand mining, etc. We slowly destroy our... Don't do it. Don't do it. If there is no nature, there won't exist any life. Remember always, live for protecting nature, then nature will protect us. With that, I conclude. Thank you. കൂട്ടുകാരെ, ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് പ്രകൃതി അമ്മയാണ്. അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത്, നമ്മൾ അമ്മയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഉള്ള മക്കളാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രകൃതി നമ്മുടെ അമ്മയാണെങ്കിൽ പ്രകൃതിയോട് കുറേ കടപ്പാടുകളുണ്ട് നമുക്ക്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. പ്രകൃതിയെ സംരക്ഷിക്കാണ്ട് നശിപ്പിക്കുന്ന തരത്തിൽ വനനശീകരണവും മണലൂറ്റലും അതുപോലെ പൊള്യൂഷനും ഒക്കെ നമ്മൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകൃതി നമുക്ക് നഷ്ടമാകും, നമ്മുടെ ജീവിതവും നഷ്ടമാകും. പ്രകൃതിയില്ലെങ്കിൽ ജീവനില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ കൊച്ചു പ്രസംഗത്തിലൂടെ പറയാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. വളരെ ഷോർട്ടാണ്, കൂട്ടുകാരിത് പഠിക്കുക. അവസാനത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കുകയാണ്. എഡിറ്റിംഗ് ആണ്. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാം എഡിറ്റിംഗ് എപ്പോഴും പരീക്ഷയ്ക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നേരിട്ടുള്ളതായിട്ടല്ല വരിക. പാഠഭാഗത്തിൽ ഏതെങ്കിലും പാരഗ്രാഫ് തന്ന് അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണിച്ച് ആ മിസ്റ്റേക്കുകൾ തിരുത്താൻ, മെയിനായിട്ട് ക്യാപിറ്റൽ ലെറ്റർ തെറ്റിച്ച് തരും. ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാപിറ്റൽ ലെറ്ററിലാണെന്ന് കൂട്ടുകാർക്കറിയാം. അങ്ങനെയുള്ള കുറച്ച് പ്രിപ്പോസിഷൻ തെറ്റിത്തരും. അതുപോലെ തന്നെ പാസ്റ്റ് ടെൻസ്, പ്രസൻറ്റ് ടെൻസ് അങ്ങനെയുള്ള കോമൺ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടായിരിക്കും എറേഴ്സ് തിരുത്തുക. ഇവിടെ നോക്കൂ കൂട്ടുകാരെ. വൺസ് അപ്പോൺ എ ടൈം ദ ട്രീ വാസ് എ സീഡ് പ്ലാന്റഡ് വിത്ത് എ ഗാർഡനർ. അത് വിത്ത് ബൈയാക്കണം. ഇറ്റ് റെസ്റ്റഡ് ഓൺ ദ സോയിൽ, അല്ല ഇൻ ദ സോയിൽ, ടിൽ ദ റെയിൻസ് കെയിം. ദ സീഡ് wished to see the outside world. It pushed out and sprout, അല്ല എ സ്പ്രൗട്ട് ആണ്. ഫ്രം ഇറ്റ് 2 tender green leaves. 2 leaves ആണ് വേണ്ടത്, ലീഫ് അല്ല. പീപ്ഡ് ഔട്ട്. ദ കൂൾ വിൻഡ് ടച്ച്ഡ് ഇറ്റ്സ് ഹാർട്ട് ആൻഡ് സൺലൈറ്റ് ഷോൺ അപ്പോൺ ഇറ്റ്. ഇറ്റ് ഗ്രൂ ആൻഡ് ഡാൻസ്ഡ് ഇൻ ദ ബ്രീസ്. ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ക്യാപിറ്റൽ ലെറ്റർ ടി വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. ദ സോയിൽ ഗേവ് ഇറ്റ് ഫുഡ് ആൻഡ് വാട്ടർ. ദ സോയിൽ ഗേവ് ഇറ്റ് ഫുഡ് ആൻഡ് വാട്ടർ. ഇറ്റ് ഗ്രോ, അല്ല ഗ്രൂ, ഇൻ സ്ട്രെങ്ത് ആൻഡ് സ്പ്രെഡ് ഔട്ട് ഇറ്റ്സ് ബ്രാഞ്ചസ്. ഇറ്റ് ഗേവ് ഷെയ്ഡ് ആൻഡ് പീപ്പിൾ ടേക്ക്, അല്ല ടുക്ക് റെസ്റ്റ് അണ്ടർ ഇറ്റ്. അപ്പോൾ നമ്മളെ പാസ്റ്റ് ടെൻസിലാണ് പാരഗ്രാഫ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എയ്യോ വെച്ച് തുടങ്ങുന്ന വാക്കുകൾക്ക് മുമ്പിലാണ് ആൻ യൂസ് ചെയ്യുക. അല്ലാത്തപ്പോൾ എ യൂസ് ചെയ്യണം എന്നുള്ള ആർട്ടിക്കിളിൻ്റെ റൂൾസ് നിങ്ങൾ ഓർക്കണം. പ്രിപ്പോസിഷൻ ഓർക്കണം. അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ ആണോ സ്മോൾ ലെറ്റർ ആണോ എന്നുള്ള കാര്യങ്ങളും കൂടെ ഓർത്താൽ എഡിറ്റിങ് കറക്റ്റായി. അപ്പോൾ അങ്ങനെ എറേഴ്സ് കറക്റ്റ് ചെയ്ത് നമുക്ക് എഡിറ്റിങ്ങിന് നല്ല മാർക്ക് മേടിക്കാനായിട്ട് സാധിക്കും. പിന്നെ താഴെയുള്ളൊരു പ്രോജക്റ്റ് വർക്കാണ് കൂട്ടുകാരെ. അത് കൊളാഷായിട്ട് ചെയ്യേണ്ടതാണ്. പിക്ചേഴ്സ് കളക്ട് ചെയ്ത് ടൈറ്റിലൊക്കെ കൊടുത്ത് കൂട്ടുകാർ ഭംഗിയായിട്ട് ചെയ്യുക.